ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ചിക്കൻ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അതിനായിട്ടൊരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തോട്ട് ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു മൂന്ന് പച്ചമുളക്, അത് എരിവുള്ളതായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കാം. ഇനി ഒരു തക്കാളി, അതും കൂടെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള കുറുമ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇത് രണ്ട് സവാള നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സവാളയുടെ ആവശ്യമില്ല. ഇതിന് തേങ്ങ അരച്ച് ചേർക്കുന്നതുകൊണ്ട് സവാള കുറച്ച് മതി. അപ്പോൾ അതും ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്ക് അതിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്നൊന്ന് വാടിക്കിട്ടും. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വെച്ച് തന്നെ ഒന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, പെരിഞ്ചീരകം, പിന്നെ ഒരു 10 കാഷ്യൂനട്ട്, പിന്നെ കുറച്ച് മല്ലിയില, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പോൾ അതാണ്ട് കുക്കർ ഉള്ളിയൊക്കെ വാടിക്കിട്ടിട്ടുണ്ട്. ഇനി ഞാനൊരു വേറൊരു പാനിനകത്തോട്ട് ആ ഉള്ളിയെല്ലാം ഒന്ന് തട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ കുക്കറിൽ തന്നെ ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കൂടെ ഞാനൊരു കിഴങ്ങും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഒരു കിഴങ്ങും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി സ്വല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് രണ്ട് വിസിലാകുമ്പോഴത്തേനും രണ്ടും ഒരുപോലെ തന്നെ വെന്ത് കിട്ടും. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതാണ്ട് ഈ രീതിയിൽ വേണം തേങ്ങ ഒന്ന് അരച്ചെടുക്കാനും. ഭയങ്കരമായിട്ട് നല്ലോണം ഒന്നും അരയണ്ട, ഈ രീതിയിൽ അരച്ചാൽ മതി. അപ്പോൾ അതാണ്ട് ഇനി നമുക്ക് കുക്കറ് തുറക്കാം. രണ്ട് വിസിലായപ്പോഴത്തേന് കിഴങ്ങും ചിക്കനും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാണ്ട് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എരിവിനനുസരിച്ച് കുരുമുളക് പൊടിയും പച്ചമുളകൊക്കെ അളവ് കൂട്ടാം. കാരണം മുളക് പൊടിയൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇനി നമുക്ക് നേരത്തെ അരച്ച അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ മിക്സിയും കൂടെ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നല്ല കട്ടിക്ക് അരച്ചതുകൊണ്ട് മിക്സിയിൽ നിന്നും കൂടെ കുറച്ച് കഴുകി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റും കൂടെ കിടക്കുമ്പോഴത്തേനും കറി റെഡിയായി കിട്ടും. അപ്പോൾ അതാണ്ട് 10 മിനിറ്റായി കറി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിനകത്തോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ അഥവാ നെയ്ച്ചോറ് ഇങ്ങനെയൊക്കെ വെറും ചോറാണെങ്കിലും എല്ലാത്തിനും നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ അതുകൊണ്ട് ചപ്പാത്തിയായിട്ട് കഴിച്ചു നോക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.